ప్రభునందు పిల్లరా, ఈ ఉదయకాలం ఈ రీతిగా మనమందరము ప్రభు బిడ్డలం, రక్షకుడైన క్రీస్తు యేసునందు తిరిగి జన్మించిన వారం దేవుని యొక్క పరిశుద్ధ పట్టణములకు మనం పౌరులుగా ఏర్పరచబడిన వారం. ఈ రీతిగా ప్రభు పాదాల చెంత చేరి ప్రభు యొక్క దివ్యమైన వాక్యాన్ని, శక్తి గల మాటలను ధ్యానం చేసే మంచి సమయం. ఈరోజు మార్నింగ్ ఉదయకాలం ఈ యొక్క వాక్య ధ్యానం నిమిత్తానికి ముందుగా మరి మీ అందరికి కూడా ప్రభు నామన వందనాలు చెల్లిస్తా ఉన్నాను. ఒక 3 నెలలు గంట ఆపరేషన్ విషయంలో మరి నేను జూమ్ లో జాయిన్ కాలేకపోయాను. కుడి కన్నుకి 2 సర్జరీ జరిగింది, బాగా ఉన్నది. ఎడమ కన్నుకి 6 నెలలు గ్యాప్ ఇచ్చారు కనుక మరలా ప్రభు చొప్పున మీ అందరితో కలిసి ఈ రీతిగా వాక్యాన్ని పంచుకునే సమయం, మీతో కలిసి సహవాసే సమయం ప్రభు ఇచ్చినందుకే ప్రభు స్తోత్రాలు. మీ అందరు కూడా ప్రభువును మరొకసారి ప్రార్థించినందుకై మీ అందరికి వందనాలు చెల్లిస్తాను. வாழ்த்தப்படுமாறாகട്ടെ. கர்த்தாவுடைய மக்களாய் ரக்தத்தால் வீடுதக்கப்பட்ட தேவஜனமாய் நாம் தொடர்ந்தும் கர்த்தாவுடைய சன்னதியில் கூட வருவாനും നമുക്ക് നൽകി അവസരത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ എന്റെ കണ്ണിന്റെ പ്രയാസ നിമിത്തം പ്രാർത്ഥിച്ച് ഏവർക്കും വീണ്ടും ഒരിക്കൽ കൂടെ കർത്താവിന്റെ നാമത്തിൽ സ്നേഹവചനങ്ങൾ അറിയിച്ചു കൊള്ളുന്നു. For today's meditation, let us go to the book of Genesis. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നാം കടന്നു വരാം. Chapter 30 verse 7. 30ാം അധ്യായത്തിന്റെ 7ാം വാക്യം. ఆదికాండం 30వ అధ్యాయం 7వ వచనం చదువుకుందాం. ഉൽപ്പത്തി 30:7. Jason, please read. ഓക്കെ. രാഹേലിന്റെ ദാസി പിൽഹ പിന്നെയും ഗർഭം ധരിച്ചു, യാക്കോബിന് രണ്ടാമതൊരു മകനെ പ്രസവിച്ചു. రాహేలు దాసి అయిన బిల్హా తిరిగి గర్భవతి యాకోబునకు 2వ కుమారుని కనెను. 8వ వచనం కూడా. అప్పుడు రాహేలు దేవుని కృప విషయమై నా అక్కతో పోరాడి గెలిచి తిని అని అతనికి నఫ్తాలి అని పేరు పెట్టెను. ഞാൻ എന്റെ സഹോദരിയോട് വലിയൊരു പോർ പൊരുത് ജയിച്ചിരിക്കുന്നു എന്ന് രാഹേൽ പറഞ്ഞ് അവന് നഫ്തലി എന്ന് പേരിട്ടു. అదే రీతిగా 49వ అధ్యాయంలో ఆదికాండంలో 21వ వచనం చదువుదాం. അതേപോലെ തന്നെ ഉൽപ്പത്തി പുസ്തകം 49ാം അധ്യായം 30ാം వాక్యం. నఫ్తాలి విడువబడిన లేడీ అతడు ఇంపైన మాటలు పలుకును. നഫ്തലിയെ കുറിച്ച് പറയുന്ന വാക്കുകൾ, നഫ്തലി സ്വതന്ത്രരായി നടക്കുന്ന പേടമാൻ, അവൻ లావణ్య వాక్కుകൾ సంసారిക്കുന്നു. అదే రీతిగా ద్వితీయోపదేశకాండం 33వ అధ్యాయంలో ఒక వచనం చదువుకుందాం. അതുപോലെ തന്നെ డ్యూటరానమీ, ద్వితీయోపదేశకాండం ఆవర్తన పుస్తకం 33వ అధ్యాయం 23వ వచనం. 33ాം అధ్యాయത്തിന്റെ 23ాం వాక్యం. నఫ్తాలిని గూర్చి ఇట్లనెను, కటాక్షం చేత తృప్తి నొందిన నఫ్తాలి, యెహోవా దీవెన చేత నింపబడిన నఫ్తాలి, పశ్చిమ దక్షిణ దిక్కులకు స్వాధీనపరచుకొనుము. നഫ്തലിയെ കുറിച്ച് അവൻ പറഞ്ഞു, നഫ്തലി പ്രസാദം കൊണ്ട് നഫ്തലി പ്രസാദം കൊണ്ട് തൃപ്തന, യഹോവയോട് കൂടെ അനുഗ്രഹം നിറഞ്ഞവനായി పడిഞ്ഞാറും തെക്കും కైవశమాకుక. చదువుకున్న 3 వాక్య భాగాల్లో కూడా మనకు కనిపించే ఒక కామన్ నేమ్ ఏంటంటే നഫ്താലി. നാം വായിച്ച ഈ 3 വചന ഭാഗങ്ങളെ പരിശോധിക്കുമ്പോൾ പൊതുവായി വരുന്ന ഒരു പേര് നഫ്തലി എന്നുള്ള പേരാണ്. మొదటి వాక్యమైనటువంటి ఆదికాండం 37లో అక్కడ తల్లి అయిన రాహేలు నఫ్తాలిని గురించి పలికిన మాటలవి.
ഉൽപ്പത്തി പുസ്തകം 30-ാം അധ്യായം വായിച്ചപ്പോൾ അവിടെ തന്റെ മാതാവായ റാഖേൽ അവന് നപ്തലി എന്ന പേരിട്ടതെ കുറിച്ച് നാം വായിച്ചു. రెండవ వాక్య భాగమైనటువంటి ఆదికాండం 49:21లో తండ్రి అని యాకోబు పలికిన మాటలు. ഉൽപ്പത്തി 49-ാം അധ്യായം 21-ാം വാക്യത്തിൽ തന്റെ പിതാവായ യാക്കോബ് അവന് നപ്തലി എന്ന പേര് വെച്ചത് നാം കണ്ടു. మూడవ వచన భాగం ఇశ్రాయేలుల నాయకుడైనటువంటి మోషే పలికినటువంటి మాటలు. മൂന്നാമതായി നാം വായിച്ച വേദഭാഗം മോശെ ഇസ്രായേൽ ജനങ്ങളെ കുറിച്ച് പറയുമ്പോൾ പറഞ്ഞ ഒരു വാക്യം. ఒక కుమారుని గురించి తల్లి ఏమని పలికిందో ఆలోచన చేద్దాం. തന്റെ മകനെ കുറിച്ച് തന്റെ മാതാവ് പറഞ്ഞ കാര്യത്തെ കുറിച്ച് നാം ചിന്തിക്കാം. అదే కుమారుని గురించి తండ్రి ఏం పలికాడో ధ్యానం చేద్దాం. അതേ മകനെ കുറിച്ച് തന്റെ പിതാവ് പറഞ്ഞ കാര്യത്തെ കുറിച്ച് നാം ചിന്തിക്കാം. ఇద్దరికి పుట్టిన కుమారుని గురించి మరి ఇశ్రాయేల్ నాయకుడు ఆత్మీయ తండ్రి మోషే ఏమని పలికాడో ధ్యానం చేద్దాం. രണ്ടുപേർക്കും പിറന്ന മകൻ തന്റെ ആത്മീയ പിതാവായ മോശെ മുഖാന്തരം പറയപ്പെട്ട വാക്കുകൾ എന്തെന്നും നാം ചിന്തിക്കാം. తల్లి ఏమంటున్నది, రాహేలు దాసి బిల్హా తిరిగి గర్భవతి యాకోబునకు రెండవ కుమారుని కనెను. అప్పుడు రాహేలు దేవుని కృపవశమైన అక్కతో పోరాడి గెలిచి తిని అని అతనికి నఫ్తాలి అని పేరు పెట్టెను. ഞാൻ എന്റെ സഹോദരിയോട് കൂടെ പോർപ്പെടുത്തു ജയിച്ചു എന്നുള്ളത് കൊണ്ട് അവർക്ക് നഫ്തലി എന്ന പേര് വിളിച്ചത് നാം കണ്ടു. తల్లి అనుభవం ఏంటంటే ఈ కుమారుని తాను అఫ్ కోర్స్ దాసియన్ బిల్హా ద్వారా మరి కన్నది, తనకు బిడ్డ లేని కాడాన ఆ బిడ్డల గురించి ఏమంటూ ఉంటారంటే, దేవుని కృప విషయమై నా అక్కతో పోరాడి గెలిచి తిని అంటా ఉన్నది. അവൾ ബിൽഹയുടെ മകനായിരുന്നാലും തന്റെ മകൻ തന്നെ അവൾ കർത്താവിന്റെ കൃപയാൽ ജനിച്ചു എന്നുള്ള കാര്യത്തെ കുറിച്ച് അവൾ പറയുന്നു. ముందుగా ఈ యొక్క రాహేలు జ్ఞాపకం చేసుకునే విషయం ఏంటంటే దేవుని కృప. രാഖേലെ കുറിച്ച് നാം വായിക്കുമ്പോൾ അറിയുന്ന കാര്യം ദൈവത്തിന്റെ കൃപ എന്നുള്ള ഒരു കാര്യം. ఆత్మ సంబంధులు ఎవరైనా కానీ, తిరిగి జన్మించిన విశ్వాసులు ఎవరైనా కానీ మన జీవితాల్లో మేలు కలిగినప్పుడు ఇది దేవుని కృప అని నోరారా పలుకుతాం. ആത്മീകമായി നാം ലോകത്തിൽ ദൈവത്തിന്റെ കൃപ നന്മകളെ അനുഭവിക്കുമ്പോൾ ഇതെല്ലാം ദൈവത്തിന്റെ കൃപ എന്നുള്ളത് നാം ഒരുപോലും മറക്കാതെ പറയേണ്ട കാര്യം. కృప అనేది అర్థం ఏంటంటే అర్హత లేని వారికి దేవుడు అర్హతనిచ్చి మనకు దీవెనివ్వడం. കൃപ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ യോഗ്യത ഇല്ലാത്ത ഒരു മനുഷ്യന് യോഗ്യത നൽകി അവനെ അനുഗ്രഹിക്കുന്നത്. దేవుని కృప అది ఎలాంటిదో దావీదు మహారాజు 2 చోట్ల రాస్తా ఉన్నాడు. అది దేవుని యొక్క కృప అది ఆకాశాన్ని అంటేదంట. అంటే కొలవలేనటువంటి ప్రేమలాగా, దీవెనలాగా దావీదు దాని గురించి పలుకుతా ఉన్నాడు. ദൈവത്തിന്റെ കൃപയെക്കുറിച്ച് ദാവീദ് പറയുന്ന വാക്കുകളെ നാം പരിശോധിക്കുമ്പോൾ അത് ആകാശത്തെ പോലെ ഉയർന്ന കൃപ എന്ന് അവൻ പറയുന്നു. 108వ కీర్తన 4వ వచనంలో అంటా ఉన్నాడు. 108 అండి. 108. 108 ఓకే, థ్యాంక్ యూ. 108ാം സങ്കീർത്തനം 4ാം വാക്യം വായിക്കുമ്പോൾ యెహోవా నీ కృప ఆకాశము కంటే ఎత్తైనది. നിന്റെ ദയ ആകാശത്തിന് മീതെ വലിയതാകുന്നു. తను నందు విశ్వాసం ఉంచినటువంటి బిడ్డలను, తను ఆశ్రయించిన బిడ్డలకు ప్రభువు చూపే కృప అది ఆకాశము కంటే ఎత్తైనది. കർത്താവിനെ വിശ്വസിച്ച് കർത്താവിനെ നോക്കുന്ന ദൈവത്തിന്റെ മക്കൾക്ക് കർത്താവ് നൽകുന്ന കൃപ ആകാശത്തിനേക്കാളും വലിയതാകുന്നു. ఆకాశమే ఎత్తైతే దానికంటే ఎత్తైనది దేవుని కృప. ആകാശം അത് വലിയത്, അതിനേക്കാൾ വലിയതാണ് ദൈവത്തിന്റെ കൃപ. ఈ కృప దేవుడు మన మీద కృపనిచ్చే ఆశీర్వాదాలకు, దేవుని దీవెనలకు సాదృశ్యం ఇది. അത് ദൈവത്തിന്റെ കരങ്ങളിൽ നിന്നും അനുഗ്രഹങ്ങൾ ഞാൻ പ്രാപിക്കുന്നതിന് ഒരു സാദൃശ്യമായിരിക്കുന്നു. ఆకాశం కంటే ఉన్నతమైనటువంటి కృప అని దావీదు ప్రభుని కొనియాడుతా ఉన్నాడు. കർത്താവിനെ ദാവീദ് സ്തുതിക്കുമ്പോൾ കർത്താവിന്റെ കൃപ ആകാശത്തിനേക്കാൾ വലുത് എന്ന് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുന്നു. 109వ కీర్తనలో కూడా కృపను గురించి దావీదు ఇంకో మాట అంటూ ఉన్నాడు. 109ാം സങ്കീർത്തനം വായിക്കുമ്പോൾ അവിടെയും കർത്താവിന്റെ കൃപയെ കുറിച്ച് ഒരു വാക്ക് ഇങ്ങനെ വായിക്കുന്നു. 21వ వచనంలో నీ కృప ఉత్తమమైనది అంటా ఉన్నాడు. చివరి వచనంలో, చివరి వరుసలో
21 വാക്യത്തിന്റെ ഒടുവിലത്തെ ഭാഗത്ത് അങ്ങയുടെ കൃപ നല്ലതാകുന്നു എന്ന് പറയുന്നു. నల్లదాగును. దేవుని కృప ఈ యొక్క రాహేలు పొందింది. దైవത്തിന്റെ కృపയെ రాహేల్ ప్రాపించు. బిడ్డలు కనలేని స్థితిలో తానుండగా ఆశ్చర్యకరంగా వేరొక దిక్కు నుండి తనకు సంతానాన్ని దేవుడు అనుగ్రహించాడు. അവന് മക്കൾ ഇല്ലാതിരിക്കുന്ന സമയത്തിൽ വേറൊരു സ്ഥലത്തിൽ നിന്നും ദൈവ മകനെ കൊടുത്തു. మనము కూడా పాపులముగా ఉండి విమోచింపబడలేనటువంటి పాపపు సంఖ్యల నుండి విడిపించబడలేని స్థితిలో మనం ఉండగా ప్రభువారు నిన్ను నన్ను విమోచించి నీకు నాకు నిత్య జీవాన్ని ఇచ్చాడు. നാമോ പാപത്തിൽ നിന്ന് വിടുതല പ്രാപിക്കാൻ സാധ്യം ഇല്ലാത്ത സ്ഥലത്തിൽ ഇരുന്നപ്പോൾ കർത്താവ് നമ്മെ നിങ്ങളെയും എന്നെയും അവിടെ നിന്ന് രക്ഷിച്ച് നമ്മളെ വിടുവിച്ച് കൊണ്ടുവന്നിരിക്കുന്നു. 49వ కీర్తన అంటాడు కదా, ఎవ్వడును ఏ విధము చేత నేను సహోదరుని విమోచింపలేడు అని దావీదు అంటాడు కదా. സങ്കീർത്തനം 49 അധ്യായത്തിൽ വായിക്കുമ്പോൾ ഏതൊരു രീതിയിലും തന്റെ സഹോദരനെ വിടുവിക്കുവാൻ കഴിയുകയില്ല എന്ന് പറയുന്നു. 49వ కీర్తన 7వ వచనంలో ఎవడును ఏ విధం చేత సహోదరుని విమోచింపలేడు, వాడు కుళ్ళు చూడక నిత్యం బ్రతికినట్టు వారి నిమిత్తము దేవుడి సన్నిధిని ప్రాశ్చిత్తం ఎవడను లేడు అని ఉన్నది. സഹോദരൻ ശവക്കുഴി കാണാതെ എന്നേക്കും ജീവിച്ചിരിക്കേണ്ടതിന് അവനെ ഏതൊരു രീതിയിലും അവനെ വിടുവിക്കുവാൻ സാധ്യമല്ല എന്ന് പറയുന്നു. 9వ వచనంలో వారి ప్రాణ విమోచన ధనం బహు గొప్పది, అది ఎన్నటికి తిరిగి అట్లుండవలసినదే అని కూడా ఉన్నది. 9వ വാക്യത്തിൽ വായിക്കുമ്പോൾ അവരുടെ പ്രാണന്റെ വീണ്ടെടുപ്പ് വിലയേറിയത്, അത് ഒരു നാളും സാധിക്കുകയില്ല. ఈ రీతిగా మనము విమోచింపబడలేని స్థితిలో మనం ఉండగా మనం విమోచించడానికి క్రీస్తు ప్రభువు ఈ లోకానికి కరుణగల దేవుడుగా కృపామయుడుగా అరుదించి నిన్ను నన్ను విమోచింపబడలేని నిన్ను నన్ను ఆయన తన ప్రాణమును క్రయధనముగా పెట్టి విమోచించాడు. ഇതുപോലെ വിടുവിക്കുവാൻ സാധ്യമില്ലാത്ത അവസ്ഥയിൽ നിന്ന് നമ്മെ തന്റെ പ്രാണനെ കൊടുത്ത് കർത്താവുമായി വീണ്ടെടുത്തു. అందుకనే మనకు దొరికిన విమోచన అది దేవుని కృప వలనైన విమోచన. അതുകൊണ്ട് തന്നെ നാം പറയുന്നു, നമുക്ക് കിട്ടിയ വീണ്ടെടുപ്പ് ദൈവത്തിന്റെ കൃപയാൽ ലഭിച്ച വീണ്ടെടുപ്പ്. రాహేలు కుమారుని కని తాను పొందిన బహుమానాన్ని బట్టి, ఆమె వరాన్ని బట్టి, కుమారుడు వరము కదా, కుమారుడు దేవుని వరము కదా, ఆ వరాన్ని బట్టి దేవుని కృప వలన పొందినంటూ ఉన్నది. నీవు నేను కూడా ప్రభు వలన రక్షణ పొందిన మనము కూడా దేవుని కృప వలనే రక్షణ పొందాం. റാഹേൽ തനിക്ക് തന്റെ മകൻ ലഭിച്ചപ്പോൾ അത് തനിക്ക് ദൈവം നൽകിയ ഒരു വരം അല്ലെങ്കിൽ ഒരു ദാനം, ഒരു കൃപ എന്നുള്ള കാര്യത്തെ പറഞ്ഞതുപോലെ നമുക്കും കർത്താവ് തരുന്ന എല്ലാം ദൈവത്തിന്റെ കൃപയാകുന്നു. ఆనాడు రాహేలు పొందిన కుమారుని బట్టి దేవుని కృపను జ్ఞాపకం చేసుకుంది. ఈనాడు మనం పొందినటువంటి ఆత్మరక్షణను బట్టి ప్రభు కృపను జ్ఞాపకం చేసుకోవాలి. അന്ന് റാഹേൽ തനിക്ക് ലഭിച്ച തന്റെ മകനെ കുറിച്ച് കർത്താവിന്റെ കൃപയെ ഓർത്തതുപോലെ നമുക്ക് ലഭിച്ച രക്ഷയെ കുറിച്ച് നാം കർത്താവിനെ ഓർക്കണം. ఆనాడు రాహేలు కుమారుడు జన్మించాడు, ఈనాడు నీవు నేను ప్రభువు జన్మించాం. അന്ന് റാഹേൽ മകനെ പ്രസവിച്ചു, ഇന്ന് നമ്മെ കർത്താവ് പ്രസവിച്ചു. ఇప్పుడు మనకు తల్లి తండ్రి మన రక్షకుడైన క్రీస్తు ప్రభువారే. നമ്മുടെ മാതാപിതാക്കൾ എന്ന് പറയുമ്പോൾ അത് കർത്താവ് തന്നെ. ఎఫెసీ 2:8 చూద్దామంటే, మీరు విశ్వాసం ద్వారా కృపచేతనే రక్షింపబడి ఉన్నారు, ఇది మీ వలన కాదు, దేవుని వరమే అంటూ ఉన్నారు. എഫേസ്യ ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ കൃപയാൽ വിശ്വാസത്തെ കൊണ്ട് നിങ്ങൾ രക്ഷിക്കപ്പെട്ടു, നിങ്ങളാൽ സാധിച്ചതല്ല, ദൈവത്തിന്റെ ദാനമെന്ന് വായിക്കുന്നു. కాబట్టి దేవుని కృప నీ నా విషయాల్లో మనం ఇప్పటికే రుచి చూచిన వారం. നാം ഇതുവരേക്കും കർത്താവിന്റെ കൃപയെ കുറിച്ച് നാം രുചിച്ചറിഞ്ഞവർ. ఆనాడు రాహేలు దేవుని కృపను రుచి చూచి ప్రభువును స్తుతించింది. ఈనాడు నీవు నేను ప్రభుని అందును బట్టి, రక్షణను బట్టి, మన ఆత్మ రక్షణను బట్టి, విడుదలను బట్టి, విమోచనను బట్టి మనము ప్రభుని స్తుతించాలి. അന്ന് റാഹേൽ തനിക്ക് നൽകിയ മകനെ കുറിച്ച് കർത്താവിനെ സ്തുതിക്കുന്ന നാം നമുക്ക് ലഭിച്ചിരിക്കുന്ന വിടുതലിനെ കുറിച്ച് നാം കർത്താവിനെ സ്തുതിക്കണം. ఈ ఉదయకాలం నఫ్తాలిలో దాగి ఉన్నటువంటి 4 అమూల్య సత్యాలను మనం ధ్యానం చేద్దాం క్లుప్తంగా. ചുരുങ്ങിയ സമയത്തിൽ നഫ്താലിയെ കുറിച്ചുള്ള 4 ആത്മീയ പാഠങ്ങളെ നാം ചിന്തിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. మొదటి ఆత్మీయ సంగతి మనం ధ్యానం చేసేది ఏంటంటే పోరాడువాడు. ഒന്നാമതായി അവനെ കുറിച്ച് നാം പഠിക്കുന്നത് അവൻ പോരാടുന്ന വ്യക്തിയായിരിക്കുന്നു.
తల్లి అంటా ఉన్నది నా అక్కతో నేను పోరాడి గెలిచానని. തന്റെ സഹോദരിയോട് കൂടെ പോർ പൊറുതു ജയിച്ചവൻ എന്ന് రాహేల్ అంటా ఉన్నది నా జీవితం మొత్తం పోరాటమే. രാഹേലിന്റെ ജീവിതം മുഴുവനുമായി അത് പോരാട്ടം നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു. దేవుడిగా ఈ లోకంలో మనం జీవిస్తుండగా మనకు కూడా నిరంతరము పోరాటం ఉన్నది. ദൈവത്തിന്റെ മക്കളായി നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്കും എപ്പോഴും പോരാട്ടമുണ്ട്. ఆనాడు రాహేలు పోరాటం శరీర సంబంధమైనది, ఈనాడు నీ నా పోరాటము ఆత్మ సంబంధమైనది. അന്ന് രാഹേൽ ചെയ്ത പോരായത് അത് ശരീരപ്രകാരം മാംസ രീതിയായി ഉള്ളത്. നാം ചെയ്യുന്ന പോരാട്ടം ആത്മീക പോരാട്ടമാകുന്നു. నేడు మన పోరాటము అది వ్యక్తులతో కాదు, ఈ లోకంలో ఉన్నటువంటి మనుష్యులతో కాదు. ഇന്നത്തെ നമ്മുടെ പോരാട്ടം എന്ന് പറയുന്നത് ലോകത്തിൽ കാണുന്ന ജനങ്ങളോടോ മറ്റുള്ള കാര്യങ്ങളോടോ അല്ല. మనము మన పోరాటము ఎవరితోనో 2 లేఖన భాగాలు చూసి ముందుకు సాగుదాం. നമ്മുടെ പോരാട്ടം ആരോട് കൂടെ എന്നുള്ളത് 2 വചനങ്ങളെ നാം വായിച്ച് ചിന്തിക്കാം. రోమిలికి రాసిన పత్రిక 7వ అధ్యాయం. റോമലേഖനം 7ാം അധ്യായം. వేరొక నియమము నా అవయవములో ఉన్నట్టు నాకు కనపడుచున్నది. అది నా మనస్సును ధర్మశాస్త్రంతో పోరాడుతూ నా అవయవములలోనున్న పాప నియమునకు నన్ను చెరపట్టుకొని పోచున్నది. Romans chapter 7 verse 7th chapter verse 23. 23ാം വാക്യം നാം വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരം നാം കാണുന്നു, എങ്കിലും എന്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരാടുന്ന വേറൊരു പ്രമാണം ഞാൻ എന്റെ അവയവങ്ങളിൽ കാണുന്നു. ఇక్కడ మనం జ్ఞాపకం చేసి అపోస్తలుడు పౌలు అంటా ఉన్నాడు, నా ఆత్మ విమోచించబడింది, నేను విశ్వాసం ద్వారా నీతిమంతుడిగా తీర్చబడ్డానంటా ఉన్నాడు. ഞാൻ വിശ്വാസത്താൽ എന്റെ ആത്മാവിൽ ഞാൻ നീതിമാനായി മാറി എന്ന് പറയുന്നു. ప్రభునందు విశ్వాసం ఉంచి నీతిమంతుడిగా తీర్చబడినటువంటి యొక్క అపోస్తలుడు పౌలు హృదయంలో పోరాటం ఉన్నదట. കർത്താവിന്റെ വിശ്വാസത്താൽ നീതിമാനാക്കപ്പെട്ട പൗൽ പറയുന്നു, എനിക്കൊരു പോരാട്ടം ഉണ്ട് എന്ന് പറയുന്നു. తాను ఇప్పటికే ప్రభువులో రక్షణ పొంది నీతిమంతుడిగా తీర్చబడిన వాడు രക്ഷ മുഖാന്തരം ക്രിസ്തുവിനായി നീതിമാനാക്കപ്പെട്ട മുഖാന്തരം తన శరీరంలో ఆత్మ నియమం ఒకవైపు ఉన్నది, തന്റെ ശരീരത്തിൽ ആത്മാവിന്റെ നിയമങ്ങൾ ഉണ്ട്. రెండో వైపు శరీర నియమము కూడా ఉన్నది. രണ്ടാമത് ശരീരത്തിന്റെ പ്രമാണങ്ങളും ഉണ്ട്. విశ్వాస జీవితంలో నా జీవితంలో కూడా ఇది మనము వ్యక్తిగతంగా ఎరిగిన వారమే. మన జీవితాల్లో మన శరీరాల్లో పోరాటం. ഇതിനെ നാം ഓരോരുത്തരും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ആവശ്യമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ പോരാട്ടം ഉണ്ട്. ఒకవైపు ఆత్మ నియమము, ఇంకోవైపు శరీర నియమము. ഒന്ന് അത് നമ്മുടെ ആത്മീക രീതിയായും രണ്ടാമത് നമ്മുടെ ശരീര രീതിയായുമുള്ള പോരാട്ടങ്ങൾ ഉണ്ട്. ఆత్మ నియమేమో ప్రభు కొరకే జీవించాలి, లోకం వైపు చూడవద్దు, శరీరాశ నేత్ర జీవడమ్మలు వదిలేయని ఆత్మ అంటా ఉంటే, ആത്മ പോരാട്ടം എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ ഇമ്പങ്ങൾ, ശരീരപ്രകാരമായ ആഗ്രഹങ്ങൾ, ഇതിനെ നാം തള്ളിക്കളയുന്നു പറയുമ്പോൾ, శరీరం అంటా ఉన్నది తినుము, త్రాగుము, సుఖించుము, లోకాన్ని అనుభవించు, లోకమును ప్రేమించని శరీరం అంటా ఉన్నది. ശരീരം ഇത് ഇങ്ങനെ നാം പറയുമ്പോൾ ശരീരം പറയുന്നു തിന്നുകയും കുടിക്കുകയും ലോകത്തിന്റെ കാര്യങ്ങളെ അനുഭവിക്കുകയും ചെയ്യണമെന്ന് ലോകം നമ്മെ പറയുന്നു, പ്രേരിപ്പിക്കുന്നു. ఇట్టి స్థితి నుండి నన్ను ఎవడు విలిపించగలడు అని తర్వాత వచనంలో అపోస్తలుడు పౌలు అంటా ఉన్నాడు. അടുത്ത വാക്യത്തിൽ അപ്പോസ്തലനായ പൗൽ പറയുന്നു, ഈ നിർബന്ധമായ സ്ഥിതിയിൽ നിന്നും എന്നെ ആർ വിടുവിക്കും എന്ന് പറയുന്നു. ఇదే అధ్యాయం చివరిలో అంటాడు కదా, క్రీస్తు ప్రేమ నుండి నన్ను ఎడబాపువాడు ఎవడు. ഇതേ അധ്യായത്തിന്റെ ഒടുവിലത്തെ വാക്കിൽ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്നെ വിടുവിക്കുന്നു ആർ എന്ന് പറയുന്നു. నిజమైన విశ్వాసి, ప్రభుని హత్తుకునే విశ్వాసి, ప్రభుని ప్రేమించే విశ్వాసి ఎప్పుడు కూడా ప్రభు మీదనే ఆధారపడతాడు, ఆత్మ నియమానికి లోబడి జీవిస్తాడు. കർത്താവിനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ ലോകത്തിൽ തന്റെ ആത്മീക ജീവിതത്തിൽ കർത്താവിനെ പറ്റിക്കൊണ്ട് തന്നെ ജീവിക്കുന്നു. సంసోను వలె తొలగిపోయేవాడుగా ఉండడు. శాంసన్ just like Samson. നമ്മൾക്ക് അറിയാവുന്ന വ്യക്തിയാണ് శాంసన్. അവനും ഇതുപോലെ തന്നെ ഒരു പോരാട്ടത്തിൽ വീണുപോയി. కానీ యోషువ వలె, దావీదు వలె, దానియేలు వలె వారు ప్రభు కొరకే జీవించేవారుగా ఉన్నారు.
അവർ യോശുവ യോസേപ്പ് ദാനിയേലെ പോലെ കർത്താവിനായി ജീവിക്കുന്ന വ്യക്തികളായിരുന്നു. కాబట్టి ఆత్మీయమే ఇప్పుడు గెలుస్తుంది. എപ്പോൾ ആത്മീയം തന്നെ അവിടെ ജയിക്കുന്നു. మనం ఆత్మ సంబంధులము కనుక ప్రభు చేత విమోచించబడిన వారం కనుక మనం శరీర సంబంధులము కాము కనుక శరీర ఇచ్చలకు లోను కాము. നാം ആത്മീയ കാര്യങ്ങൾക്ക് അടിമപ്പെട്ടവരായി ഇരിക്കണമല്ലാതെ ശരീര രീതിയായ കാര്യങ്ങൾക്ക് ഒരുപോലും കീഴ്പ്പെട്ടു പോകാൻ പാടില്ല. మన మనస్సాక్షి మంచి మనస్సాక్షి కనుక మనం కార్నల్ పీపుల్ గా జీవించము. നമ്മുടെ മനസാക്ഷി നല്ല മനസാക്ഷി മാറിയില്ല എങ്കിൽ നാം ജഡപ്രകാരമായ മനുഷ്യനായി ജീവിക്കും. దేవుని వాక్యం ఎప్పుడు మన హృదయాన్ని కడుగుతూ ఉంటుంది కనుక మన మనస్సాక్షి మనము మరి తిమోతికి వల్ల మంచి మనస్సాక్షి కలిగి ప్రభు కొరకు ఆత్మ సంబంధులుగా జీవిస్తాం. കർത്താവിന്റെ വചനം നമ്മെ വിശുദ്ധി ചെയ്തുകൊണ്ടിരിക്കുന്ന മുഖാന്തരം നാം തിമോത്തി പുസ്തകത്തിൽ വായിക്കുന്ന പോലെ നല്ല മനസാക്ഷിയോടെ ജീവിക്കുവാൻ സാധിക്കും. కనుక విశ్వాస జీవితంలో పోరాటము శరీరములో ఉన్నది. അങ്ങനെ നാം ചിന്തിക്കുമ്പോൾ ഒരു വിശ്വാസിക്ക് തന്റെ ശരീരത്തിൽ പോരാട്ടമുണ്ട്. దీన్ని ఏమంటారంటే ద స్ట్రైఫ్ ఇన్సైడ్ ద బాడీ. നമ്മുടെ ശരീരത്തിന്റെ അകത്ത് പോരാട്ടമുണ്ട്. రెండో పోరాటము శరీరానికి వెలుపల ఉన్నది. രണ്ടാമത്തെ പോരാട്ടം ശരീരത്തിന്റെ പുറമ്പേ ഉള്ള പോരാട്ടം. ద స్ట్రైఫ్ అండ్ స్ట్రగుల్ అవుట్ సైడ్ ద బాడీ. ശരീരത്തിന്റെ പുറത്തുള്ള ഒരു പോരാട്ടം. ఎఫ్ఎస్సీ రాసిన పత్రిక 6వ అధ్యాయంలో చూద్దాం. എഫേസ്യ ലേഖനം 6ാം അധ്യായത്തിൽ നാം വായിക്കുമ്പോൾ 6:12 చూస్తే 6:12 6ാം അധ്യായത്തിന്റെ 12ാം വാക്യം വായിക്കുമ്പോൾ ఏలైనగా మనం పోరాడేది శరీరులతో కాదు కానీ ప్రధానులతోనూ అధికారులతోనూ ప్రస్తుత అంధకార సంబంధములకు లోక నాదులతోనూ ఆకాశము దురాత్మల సమూహంతోనూ పోరాడుచున్నాము అని ఉన్నది. നമുക്ക് പോരാട്ടം ഉള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിന്റെ ലോകാധിപതികളോടും സ്വർഗത്തിലെ ദുഷ്ടാത്മാക്കളോടും നമുക്ക് പോരാട്ടമുണ്ട്. కాబట్టి మన పోరాటము అపవాదితో మన పోరాటం. അതുകൊണ്ട് നമ്മുടെ പോരാട്ടം അത് സാത്താനോട് ഇരിക്കുന്നു. అంధకార సంబంధముకు లోకనాథులతో ఆకాశము దురాత్మల సమూహముతో మన పోరాటం. അന്ധകാരത്തിന്റെ ലോകാധിപതികളോടും സർവ്വലോകത്തിലുള്ള ദുഷ്ടാത്മാക്കളോടും തന്നെ ఈ పోరాటంలో మనం జయం పొందడానికి ప్రభువారు మనకు అక్కడ మరి మనకు అనుగ్రహించినటువంటి సర్వాంగ కవచాన్ని చూస్తాం. ഈ പോരാട്ടത്തിൽ നിന്നും നാം വിജയം നേടുവാൻ നമുക്ക് കർത്താവ് നൽകിയിരിക്കുന്ന സർവാംഗ ആയുധങ്ങളെ കുറിച്ച് നമ്മുടെ കാണുന്നു. The spiritual warfare that God gave us. നമുക്ക് ആത്മീകമായി കർത്താവ് നൽകിയിരിക്കുന്ന പട സാധനങ്ങൾ. కాబట్టి విశ్వాసికి లోపల పోరాటం వెలుపల పోరాటం. അതുകൊണ്ട് ഒരു വിശ്വാസിക്ക് അകത്തും പുറത്തും പോരാട്ടമുണ്ട്. సంఘములో కూడా శరీర సంబంధుల ద్వారా పోరాటం ఉన్నది. సభയിലും కూడా జడ స్వభావముള്ള మనుషుల ముఖాంతరం పోరాటముంది. దేవుని ప్రజలను చెప్పుకునే వారి మధ్య శరీర సంబంధాలకు ఆత్మ సంబంధాలకు ఎప్పుడూ పోరాటమే. ദൈവത്തിന്റെ മക്കളെന്ന് പറഞ്ഞിരിക്കുന്ന ജനങ്ങളുടെ മധ്യയിലും ആത്മീയ సంఘములో అందరూ ఆత్మ సంబంధులే ఉంటారని అనుకోవడానికి లేదు. നമ്മുടെ സഭയിൽ ഏവരും ആത്മീയമായി ഇരിക്കുന്നവർ എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. శరీర సంబంధులు కూడా ఉంటారు. అయితే వారి కొరకే మనం ప్రార్థన చేయాలి. അങ്ങനെ ശരീര രീതിയായുള്ള മനുഷ്യർ ഉണ്ട്. അവരെ ഓർത്ത് നാം പ്രാർത്ഥിക്കണം. నీ మాటుకు నీవు నా మాటుకు నేను మనం యథార్థమైన మనసు కలవారి ఆత్మ సంబంధులుగా జీవిస్తూ ఈ పోరాటంలో ముందుకు సాగాలి. നിങ്ങളുടെ ജീവിതത്തിലും എന്റെ ജീവിതത്തിലും വരുന്ന പോരാട്ടങ്ങൾ ആത്മീയ രീതിയായി നാം കൊണ്ടുപോകുന്നെങ്കിൽ നാം ఈ సర్వాంగ కవచం ఏంటో వ్యక్తిగతంగా మనం ధ్యానం చేయవచ్చు. 12 నుంచి 18 వరకు 12 മുതൽ 15 വരേക്കുള്ള വചനങ്ങളെ വായിക്കുമ്പോൾ ആ സർവാംഗ പോരാട്ടത്തിന്റെ ആയുധങ്ങളെ കുറിച്ച് നമ്മൾ വ്യക്തമായി വായിക്കുന്നു. అది వివరించే సమయం లేదు కాబట్టి మనం ముందుకు సాగుదాం. അതിനെ കുറിച്ച് വിവരമായി പറയുവാൻ സമയമില്ലാത്തതുകൊണ്ട് കടന്നു പോകുന്നു. ఆనాడు తల్లి పోరాడేది, కుమారుడు కూడా పోరాడాలని ఈ సంగతులు తల్లి వ్రాస్తూ ఉన్నది. അന്ന് തന്റെ മാതാവ് പോരാടി, അതുകൊണ്ട് മകനും പോരാടാൻ വേണമെന്നുള്ള കാര്യത്തെ ഓർത്ത് ഈ വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു. కలువరి శిలువలో అపవాదితో పోరాడిన ప్రభువారు నీకు నాకు పోరాటాన్ని నేర్పిస్తా ఉన్నాడు. കൽവാരി ശിലുവയിൽ സാത്താനോട് കൂടെ പോരാടി ജയിച്ച കർത്താവ് നിങ്ങൾക്കും എനിക്കും പോരാട്ടത്തിൽ ജയിക്കുവാൻ പഠിപ്പിക്കുന്നു.
కలవరిశిలో ప్రభువే కనుక అపవాదితో మనమొందినంతగా పోరాడకపోతే నీకు నాకు വിജയം దొరికేది కాదు. നിങ്ങൾക്കായി എനിക്കായി കർത്താവായ യേശു ക്രിസ്തു കൽവാരി ക്രൂശിൽ പോരാടിയില്ലെങ്കിൽ നിങ്ങൾക്കും എനിക്കും വിജയം ലഭിക്കുകയില്ലായിരുന്നു. రక్తము కారునంతగా పోరాడి మన కొరకే నలుగొట్టబడి కడుపు మాణించి ప్రభువారు మన గొప్ప రక్షణ సిద్ధం చేశాడు. നമ്മുടെ രക്തത്തോടു കൂടെ പോരാടി നമ്മുടെ കർത്താവ് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നവനായി വീണ്ടും വന്നു. కొద్ది కాలం ప్రభు ఓడిపోయిన వాడు కనిపిస్తాడు, కానీ మూడో దినం సజీవుడిగా తిరిగి లేచిన ప్రభు వారు నిరంతరము తన బిడ్డలకైనా జయాన్ని ఇచ్చేవాడు. കുറച്ചു ദിവസം 3 ദിവസം കല്ലറയിൽ അകത്ത് എത്തിയെങ്കിലും മൂന്നാമത്തെ ദിവസം എല്ലാവരെയും ജയിച്ചുകൊണ്ട് വിജയാളിയായി പുറത്തു വന്നു. కాబట్టి ఈ పోరాటంలో మనం ఎప్పుడు విజయం పొందుతాం, ఎందుకంటే మన ప్రభువారు యెహోవా ఈజ్ నిస్సి. ഈ പോരാട്ടത്തിൽ എങ്ങനെ കർത്താവ് വിജയം നൽകുന്നു പറഞ്ഞാൽ യഹോവ നിസ്സിയായിരുന്ന കർത്താവ് നമുക്ക് വിജയം നൽകിയിരിക്കുന്നു. యెహోవా నిస్సి, యెహోవా మన విజయ ధ్వజం. നമുക്ക് വിജയം നൽകുന്ന ദൈവമായിരിക്കുന്നു യഹോവ നിസ്സി എന്ന് വായിക്കുന്നു. కాబట్టి మనం మంచి పోరాటం పోరాడాలి. അതുകൊണ്ട് നാം നല്ല പോരാട്ടം പോരാടണം. మన పరుగు కడముట్టించాలి. നമ്മുടെ കയ്യിൽ കൊടുത്ത കടമകളെ നിവർത്തിക്കണം. మన విశ్వాసాన్ని కాపాడుకోవాలి. విశ్వాసത്തെ సూక్షించు కొള്ളണം. ఈ మాటలు నావి కాదు, కానీ పౌలు అన్న మాట కదా, మంచి పోరాటం పోరాడేది నా పడుకాన ముట్టించదు నేను అంటా ఉన్నాడు. ഇത് എന്റെ വാക്കുകളല്ല, അപ്പോസ്തലനായ പൗലിന്റെ വാക്കുകൾ. ഞാൻ നല്ല പോർ പൊരുതു ഓട്ടം തികച്ചു എന്ന് പറയുന്നു. కాబట్టి పౌలుకు ఆనాడు విజయం, ఈనాడు నీకు నాకు విజయం. పౌలుకు పోరాడినందుకు పౌలుకు ప్రతిఫలము బహుమానం పరలోకంలో ఉన్నది, నీతి కిరీటం. నీకు నాకు ఆ నీతి కిరీటం ఉన్నది. పోరాడి అవన్నీ కిరీటం అవుతాయి. రెండో మాటకి వెళ్ళిపోదాం. 49వ అధ్యాయంలో తండ్రి పలికిన మాట చూద్దాం. 49వ అధ్యాయంలో 49వ అధ్యాయంలో రెండవ కార్యం తండ్రి పిതാവ് പറയുന്ന വാക്കുകൾ നാം ചിന്തിക്കാം. తల్లి పలికిన మాటలో ఒక అంశాన్ని చూసాం, పోరాడువాడు నఫ్తాలి. തന്റെ മാതാപിതാക്കൾ പറയുന്ന വാക്കുകൾ ഒരു കാര്യം മനസ്സിലാക്കുന്നു, നഫ്തലി പോരാടുന്ന വ്യക്തിയാകുന്നു. తండ్రి పలికిన మాటలో మనం జ్ఞాపకం చేసుకుని నఫ్తాలి ఎలాంటి వాడో. തന്റെ പിതാവ് പറയുന്ന വാക്കുകളിൽ നഫ്തലി എങ്ങനെയുള്ളവരെന്ന് നാം ചിന്തിക്കാം. నఫ్తాలి విడువబడిన లేడి, అతడు ఇంపైన మాటలు పలుకును. നഫ്തലി സ്വതന്ത്രമായി നടക്കുന്ന പേടമാൻ, അവൻ లావణ్య వాక్కుകൾ సంസാരിക്കുന്നു. నఫ్తాలిని లేడీతో పోలుస్తా ఉన్నాడు. లేడీ ഇവിടെ നഫ്തലിയെ ഒരു സഹോദരിയോട് കൂടെ സാദൃശ്യപ്പെടുത്തുന്നു. లేడీ దేనికి సాదృశ్యం అంటే వడిగా పరిగెత్తడానికి లేడీ సాదృశ్యం. അവിടെ പേടമാൻ എന്ന് പറയുമ്പോൾ അത് വ്യക്തമായി നടക്കുന്നതിന് ഒരു തുല്യമാകുന്നു. లేడీ పరుగున వేగంగా దూసుకొని పోతుంది. അത് വേഗമായി അത് ഓടി പോകുന്നതിനെ കുറിച്ച് നാം കാണുന്നു. తన కుమారుడు లేడీ అన్నాడు, కానీ తర్వాత ఏమన్నాడు, విడువబడిన లేడంట. అంటే ముందు కట్టబడిన లేడీ. അതിന്റെ കുമാരൻ അവൻ പേടമാൻ എന്ന് പറയുന്നു. രണ്ടാമത് സ്വതന്ത്രമായി നടക്കുന്നു. ഇതിനു മുൻപേ ఈ విడువబడిన లేడీలో నీవు నేను ఉన్నాం, విశ్వాసం ఉన్నాం. വിശ്വാസികളായി നാം എല്ലാവരും ഈ വിടുതൽ പ്രാപിച്ചവരുടെ കൂട്ടത്തിൽ ഇരിക്കുന്നു. మనం కూడా నఫ్తాలి వలె మనం కట్టబడినటువంటి లేడీ, ఇప్పుడు మనం ప్రభు చేత విడిపించబడిన లేడీ. നാമും ഇതിനു മുമ്പേ കട്ടപ്പെട്ടതായിരുന്നു, ഇപ്പോൾ കർത്താവിൻ മുഖാന്തരം വിടുതൽ പ്രാപിച്ചവരായിരിക്കുന്നു. పాపమనే గుంజకు, పాపమనే తాడు చేత కట్టబడిన వారు మనం. നാം പാപത്തിൽ ജീവിച്ച് പാപത്തിൽ തന്നെ കട്ടപ്പെടുന്നവരായിരിക്കുന്നു നാം, ഇരുന്നവരായി നാം. అటు నిన్ను ఉన్న ప్రభువారు ఆయన ఆ యొక్క కట్ట నుండి విడిపించి మనకు స్వాతంత్రాన్ని ఇచ్చాడు. നിങ്ങളെയും എന്നെയും കർത്താവ് കെട്ടിൽ നിന്ന് വിടുവിച്ച് സ്വതന്ത്രരാക്കിയിരിക്കുന്നു. సో మనం విడిపించబడిన వారు, మనం స్వాతంత్రం పొందిన వారు నేటి విశ్వాసి. നാം വിടുതൽ പ്രാപിച്ചത് മുഖാന്തരം നാം സ്വതന്ത്രരാക്കപ്പെട്ടിരിക്കുന്നു. നാം ദൈവത്തിന്റെ വിശ്വാസികളായിരിക്കുന്നു. మునుపు ధర్మశాస్త్రం అనే కట్ల చేత బంధించబడి మనం ముందుకు వెళ్లకుండా ఆటంకపరచబడిన వారం, ఇప్పుడు దేవుని కృప మనల్ని విడిపించింది. നാം ദൈവത്തിന്റെ ന്യായപ്രമാണ മുഖാന്തരം നാം കെട്ടപ്പെട്ടിരുന്നായിരുന്നു, ഇപ്പോൾ നാം അതിൽ നിന്ന് విడుదలయాக்கப்பட்டிരിക്കുന്നു. అందుకే యోహాను సువార్త 1వ అధ్యాయంలో ధర్మశాస్త్రం మోషే ద్వారా అనుగ్రహించబడెను,
కృపయు సత్యమును యేసుక్రీస్తు ద్వారా కలిగెను. யோவான் சுவிசேஷம் 1ஆம் அத்தியாயம் வாയിക്കുമ്പോൾ மோசேயுடைய முகாந்திரம் நியாயப்பிரமாணம் നൽകപ്പെട്ടിരിക്കുന്നു. కృపయు సత్యము కర్తావైన యేసుక్రీస్తు ముఖాంతరం നൽകപ്പെട്ടു. ఆ ధర్మశాస్త్రం నీలో నాలో పాపాన్ని చూస్తుంది కానీ క్రీస్తు ప్రభు వారు కదా ఆ పాపాన్ని చూసి పాపాన్ని నుండి ఆయన మనల్ని విడిపించడానికి తన రక్తాన్నే కార్చాడు. നമ്മുടെ കയ്യിലുള്ള ന്യായപ്രമാണ പുസ്തകം നമ്മെ പാപി എന്ന് പറയുന്നു. കർത്താവിന്റെ നേരെ രക്തം നമ്മെ പാപത്തിൽ നിന്നും കഴുകി വിട്ടുവാക്കുന്നു. యేసుక్రీస్తు ప్రభు వారి రక్తమును విమోచించింది. ఆయన వాక్యము సత్యవాక్యములను స్వతంత్రులుగా చేసింది. യേശുക്രിസ്തുവിന്റെ രക്തം നമ്മെ വിടുവിച്ചു. തന്റെ വാക്കുകൾ നമ്മെ സ്വതന്ത്രരാക്കിയിരിക്കുന്നു. ఆయన వాక్యము సత్యవాక్యము, ఆ సత్యవాక్యం నేను నన్ను స్వతంత్రులుగా చేసింది. തന്റെ സത്യമായ വാക്കുകൾ നിങ്ങളെയും എന്നെയും സ്വതന്ത്രരാക്കിയിരിക്കുന്നു. సరే ముందుకు సాగుదాం. రెండవ అంశం ఏంటంటే తండ్రి అంటా ఉన్నాడు నఫ్తాలి విడువబడిన లేడి. അവിടെ നഫ്തലിയെ കുറിച്ച് പിതാവ് പറയുന്നു, അവൻ സ്വതന്ത്രമായി നടക്കുന്ന പേടമാൻ. లేడీ పరుగెత్తేది అని చెప్పడానికి ఒక వాక్య భాగం చూద్దాం. హబక్కూకు గ్రంథం ഇതിനെ കുറിച്ച് ഒരു വാക്ക് കൂടെ വായിക്കാം. ഹബക്കുക്കിന്റെ പുസ്തകം 3వ అధ్యాయం 3ാം അധ്യായത്തിൽ అక్కడ యెహోవా నా కాళ్ళను లేడి కాళ్ళ వలె చేయును అని హబక్కూకు అంటూ ఉన్నాడు. 3వ అధ్యాయం 19వ వచనం 3:19 తెలుగు బైబిల్లో 772వ పేజ్. జెఫన్యా గ్రంథానికి ముందు ఉంటుంది. జెఫన్యా గ్రంథానికి ముందు ఉంటుంది. హబక్కుక్ చాప్టర్ 3. ప్రభు అయిన యెహోవాయే నాకు బలము, ఆయన నా కాళ్ళను లేడి కాళ్ళ వలె చేయును, ఉన్నత స్థలం మీద ఆయన నన్ను నడువ చేయును అని ఉన్నది. അവിടെ ഹബക്കുക്കിന്റെ പുസ്തകം 3ാം അധ്യായത്തിന്റെ ഒടുവിൽ തുടങ്ങി 19ാം വാക്യം വായിക്കുമ്പോൾ അവൻ എന്റെ കാലുകളെ പേടമാൻ കാലുകളെ പോലെ ആക്കുന്നു നാം വായിക്കുന്നു. ఉన్నతమైన స్థలాలకు పరుగెత్తి వెళ్ళేది ఈ లేడీ. ఉన్నతമായ స్థలങ്ങളിൽ നടക്കുന്നത് ఈ పేడమాన్. ద్వితీయోపదేశకాండం మొదట గ్రంథంలో కూడా 12వ అధ్యాయంలో ఈ లేడీని జింక అన్నాడు. అది కూడా ఎంత వేగంగా పరిగెత్తో చూద్దాం. ద్వితీయోపదేశకాండం మొదటి దిన వృత్తాంతంలో కదా ఫస్ట్ క్రానికల్స్ 12th chapter verse 8. 12ാം അധ്യായത്തിന്റെ 8ാം വാക്യം നാം വായിക്കുമ്പോൾ അവിടെ at the end of that verse you can see that ആ വാക്യത്തിന്റെ ഒടുവിലത്തെ ഭാഗത്തിൽ നാം വായിച്ചാൽ അവിടെ കാണുവാൻ സാധിക്കും. ఆనాడు ఆ యొక్క మరి బెన్యామీనులట వారు ఎంత వడిగా పరిగెత్తేవారో చెప్తూ కొండలలోనూ జింకలంత పాద వేగము గలవారు. അവിടെ അവരുടെ കാലുകൾ വേഗമായി മാനുകളെ പോലെ വേഗമായി ഓടുന്ന കാലുകൾ എന്ന് നമ്മൾ വായിക്കുന്നു. కాబట్టి రెండు సందర్భాలలో మరి లేడీ కనిపిస్తా ఉన్నది. ఇక్కడ జింకన్నాళ్ళు రెండు ఒకటే. నఫ్తాలి విడువబడిన లేడీ అంటా ఉన్నాడు. രണ്ട് സ്ഥലങ്ങളിലും നഫ്തലി അവനെ കുറിച്ച് പറയുമ്പോൾ അവൻ വിടുതൽ പ്രാപിച്ച സ്വതന്ത്രമായ ഒരു മനുഷ്യൻ നടക്കുന്ന ഒരു മനുഷ്യൻ. విడువబడిన లేడీ అది పరుగెత్తేదిగా ఉన్నది. അത് വിടുതൽ പ്രാപിച്ച മാൻ ഇപ്പോൾ അത് ഉയരമായ സ്ഥലങ്ങളിൽ നടക്കുന്നതിനെ കുറിച്ച് വായിക്കുന്നു. ఆ పరుగులో దాని ఆనందాన్ని చూస్తాం. ആ സ്ഥലങ്ങളിൽ ഉയരമായ സ്ഥലങ്ങളിൽ ആനന്ദം കാണുന്നു. ఆ పరుగులో తన యొక్క సంతృప్తిని చూస్తాం. ആ സ്ഥലങ്ങളിൽ അവിടെ സന്തോഷവും സംതൃപ്തിയും ഉള്ളതെ കാണുന്നു. ఆ పరుగులో పట్టజాలనంత హృదయ ఆనందాన్ని మనం సంతోషాన్ని మనం చూస్తాం. അവിടെ അതാത് കാലത്തുള്ള ఆనందവും సంతోషവും ഉള്ളതെ കുറിച്ച് നാം കാണുന്നു. మనము కూడా పాపపు కట్ట చేత పట్టబడినప్పుడు మనం పాపము ఊబులో ఉండి మూలుగుచూ ఉన్నాం. നാമും നമ്മുടെ പാപങ്ങൾ നിമിത്തമായി കെട്ടപ്പെട്ടിരിക്കുമ്പോൾ പാപത്തിന് നിമിത്തമായി എവിടെയും പോകുവാൻ സാധിക്കാത്തവരായിരുന്നു. పాపం అనే ఊబి మన పాదాలను పట్టివేసి ఉండగా మనం పైకి లేవలేక మనం ఆ పాప ఊబిలో మనం మూలుగుతూ ఉన్నాం, కన్నీరు కారుస్తూ ఉన్నాం. പാപം നമ്മെ കെട്ടി ഇരുത്തിയത് മുഖാന്തരം പാപത്തിൽ നിന്ന് നാം പുറത്തേക്ക് വരുവാൻ സാധിക്കാത്തവരായി അതിൽ തന്നെ ఇప్పుడు ఆ അകപ്പെട്ടിരുന്നു. పాపపు ఊబి నుండి ధర్మశాస్త్ర కట్ల నుండి విడిపించబడిన నీవు నేను మన నోట ప్రభు క్రొత్త గీతాన్ని పెట్టాడు. మనకు ఆనందం, మనకు సంతోషం.
നിങ്ങളും ഞാനും പാപത്തിൽ നിന്ന് കെട്ടപ്പെട്ടവരായിരുന്നവർ അവിടെ നിന്ന് വിടുതൽ പ്രാപിക്കുമ്പോൾ നമുക്കും സന്തോഷമുള്ളവരായും 41 కీర్తన సమాధానముള്ളవరాയും దావీదు 41 కీర్తన దావీదు మనది అంటాడు కదా, నా నోట ప్రభు క్రొత్త గీతాన్ని నుంచి అని అంటాడు. സങ്കീർത്തനം 40 വായിക്കുമ്പോൾ അവിടെ കർത്താവിന്റെ വായിൽ പുതിയ ഒരു പാട്ട് നൽകിയെന്ന് ദാവീദ് പറയുന്നത് കാണുന്നു. Psalm 40 verse 3. സങ്കീർത്തനങ്ങൾ 40ന്റെ 3ാം വാക്യം വായിക്കുമ്പോൾ അവിടെ తనకు കാണുന്നു, స్తోత్ర రూపం క్రొత్త గీతం దేవుడు నా నోట నుంచెను అని అంటా ఉన్నాడు. അവിടെ കർത്താവ് എന്റെ വായിൽ പുതിയ ഒരു പാട്ട് തന്നു എന്ന് കർത്താവിനെ കുറിച്ച് പറയുന്നു. కాబట్టి రెండవ అంశం ఏంటంటే ఇక్కడ మనకి విడుగొండలేడి అది పరుగెత్తేది కనుక నీవు నేను పరుగెత్తవలసిన వారం. ഒന്ന്, നിങ്ങളും ഞാനും അത് വിടുതൽ പ്രാപിച്ചവർ അതിൽ നിന്നും ഉയരത്തിൽ നിന്നും ഇരിക്കുന്നതായിരിക്കുന്നു. మనము పరుగెత్తవలసిన వారం. మనం గురి కలిగి మన పరుగులో మనకు గురి ఉన్నది. നമ്മുടെ We have the goal. We have the goal to reach in our walk. In our running. Okay, thank you. നമ്മുടെ കണ്ണുകൾ ലാക്കിലേക്ക് ഇരിക്കേണ്ട, നമ്മുടെ ഓട്ടത്തിൽ കണ്ണുകൾ ലക്ഷ്യത്തിൽ നോക്കിക്കൊണ്ട് ഓടണം. പരുగెత్తేవాని గురి ఉన్నది. ഓടുന്നവർക്ക് അവിടെ ഒരു ലക്ഷ്യം ഇരിക്കുന്നു. పరుగెత్తేవాడు లక్ష్యం కలిగి ఎక్కడికి వెళ్ళాడో అక్కడికే పరుగెత్తేవాడుగా ఉన్నాడు. ഓടുന്ന വ്യക്തി തന്റെ ലക്ഷ്യം എവിടെ ഇരിക്കുന്നോ അതിൽ നോക്കി തന്നെ ഓടുന്നു. కాబట్టి గురి చూడని వారి వలె మనం పరుగెత్తేవారము కాదు అని పౌలు అంటాడు. പൗൽ പറയുന്നു, ഞാൻ ഗുരി ഇല്ലാത്തവനോ അല്ലെങ്കിൽ ലക്ഷ്യം ഇല്ലാത്തവനോ അല്ല എന്ന് പറയുന്നു. 1 Corinthians chapter 9 verse 26. 1 ലേഖനം 9ാം അധ്യായത്തിന്റെ 26ാം വാക്യത്തിൽ നാം കാണുന്നു, కాబట్టి నేను గురి చూడని వాళ్ళ వలె పరుగెత్తువాడను కాను అంటా ఉన్నాడు. അവിടെ അവർ പറയുന്നു, ആകയാൽ ഞാൻ നിശ്ചയം ഇല്ലാത്തവൻ അല്ല എന്ന് പറയുന്നു. కాబట్టి నేను గురి చూడని వాళ్ళ పరుగెత్తువాడను కాని అంటే గురి కలిగి నేను పరిగెత్తుతా ఉన్నా. അവർ പറയുന്നത് ഞാൻ ലക്ഷ്യമുള്ളവനായി ഓടുന്നു എന്ന് പറയുന്നു. పౌలు కూడా అంటాడు కదా, వెనుకున్న వాడు మరచి నేను ముందున్న వాడి కొరకే వేగరపడుతూ క్రీస్తు యేసునందున్న దేవుని ఉన్నతమైన పిలుపుకు బహుమానం పొందవల గురి యొద్దకే పరిగెత్తున్నానని ఫిలిప్పీలు రాసిన పత్రిక 3వ అధ్యాయం 14 అంటా ఉన్నాడు. ഫിലിപ്പിയ ലേഖനം 3ാം അധ്യായത്തിൽ പൗൽ അപ്പോസ്തലൻ ഇപ്രകാരം പറയുന്നു, ഞാൻ പുറകെ ഉള്ളതെ കളഞ്ഞുകൊണ്ടും മുൻപേ ഉള്ളതെ ആഞ്ഞുകൊണ്ടും ലാക്കിലേക്ക് ഓടുന്നു എന്ന് അവർ പറയുന്നത് കാണുന്നു. నేను మళ్ళా చదువు తెలుగులో. సహోదరులారా, నేను ఇదివరకే పట్టుకుని ఉన్నాను తలంచుకున్న, అయితే ఒకటి చేయుచున్నాను, వెనుకను మరచి ముందున్న వాడి కొరకే వేగరపడుచున్నాను. 14వ వచనంలో క్రీస్తు యేసునందు దేవుని ఉన్నత పిలుపు నాకు కలుగు బహుమానం పొందవలని గురి యొద్దకే పరుగెత్తుచున్నాను. സഹോദരന്മാരെ, ഞാൻ പിടിച്ചുകൊണ്ടത് എന്ന് നിരൂപിക്കുകയില്ല. ക്രിസ്തു ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപുള്ളത് മറന്നും മുൻപുള്ളത് ആഞ്ഞുകൊണ്ടും ക്രിസ്തു യേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുദ്ധനായി ലാക്കിലേക്ക് ഓടുന്നു. ఇదే మాట 2వ తిమోతి పత్రిక 7వ అధ్యాయం 4వ అధ్యాయం 7 అంటాడు కదా, నా పరువు కడముట్టించి తిని అని పౌలు అంటాడు కదా. ഇതേ വാക്യത്തെ തിമോഥെയുടെ 2ാം പുസ്തകം 4ാം അധ്യായം 7ാം വാക്യത്തിൽ എന്റെ ഓട്ടത്തെ തികച്ചു എന്ന് അവൻ പറയുന്നത് നാം കാണുന്നു. నా పరువు కడముట్టించి తిని, എന്റെ ఓటത്തെ ഞാൻ నివర్తించు എന്ന് പറയുന്നു. అయితే పరువు కడముచ్చినటువంటి యొక్క పౌలుకి ఆయనకి నీతి కిరీటం ఉన్నదని, ఇక మీద నా కొరకు నీతి కిరీటం ఉంచబడి ఉన్నదంటా ఉన్నాడు. അവൻ പറയുന്നു, തന്റെ ഓട്ടത്തെ തികച്ചത് മുതലും എനിക്ക് നീതിയുടെ കിരീടം ഒരുക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. గురి యొద్దకు పరుగెత్తుకుని వెళ్ళిన వారికి దేవుడు బహుమానాన్ని ఉంచాడు. ഒരു ലക്ഷ്യത്തോടു കൂടെ ഓടുന്നവർക്ക്, പ്രയാസപ്പെടുന്നവർക്ക് കർത്താവ് ബഹുമാനം നൽകുന്നു. కాబట్టి బహుమానం పొందాలని మనం గురి యొద్దకే పరుగెత్తవలసిన వారమై ఉన్నాము. നാം ബഹുമാനം പ്രാപിക്കേണ്ടമെങ്കിൽ നാം ലക്ഷ്യം ഇട്ടുകൊണ്ട് ഓടുന്നവരായിരിക്കണം. కొన్ని సందర్భాల్లో కొన్ని పరుగుల జీవితంలో చూస్తాం. అబ్రహాము జీవితంలో పరుగు చూస్తే ఆతిథ్యం చేయాలని దేవుని దూతలు ముగ్గురు తన ఇంటికి వస్తే పరుగుని వెళ్ళి వారికి ఆతిథ్యాన్ని సిద్ధపరిచాడు. അവിടെ അബ്രഹാമിന്റെ ജീവിതത്തിൽ നാം കടന്നു വരുമ്പോൾ കർത്താവിന് ആധിക്യത നൽകുമ്പോൾ അവൻ ഓടി അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്നത് നാം കാണുന്നു.
ആദികാണ്ഡം 18 അധ്യായത്തിൽ ആ മാటలు మనం చూడగలము. ഈ കാര്യത്തെ ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിൽ നാം കാണുവാൻ സാധിക്കുന്നു. 6వ వచనంలో అబ్రహాము గుడారములోని శారా యొద్దకు త్వరగా వెళ్ళి అని ఉన్నది. త్వరగా వెళ్ళి. അവിടെ 6-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ അബ്രഹാം തന്റെ വീട്ടിൽ സാറയുടെ പക്കൽ വേഗത്തിൽ പോയി എന്ന് നമ്മുടെ കാണുന്നു. 7వ వచనం చివరిలో వాడు దాన్ని త్వరగా సిద్ధపరచవలెను. 7ാം വാക്യത്തിൽ വായിക്കുമ്പോൾ അവൻ വേഗത്തിൽ അതിനെ ഒരുക്കി എന്ന് നമ്മുടെ കാണുന്നു. ఇక్కడ భార్యాభర్తలు ఇద్దరు కూడా దేవదూతలైన వారికి ఇంటికి వచ్చిన వారికి ఆతిథ్యం చేయడానికి వారు పరుగున వారు ప్రయాసపడుతూ ఉన్నారు. അവിടെ വീട്ടിൽ വന്ന് ദൈവദൂതന്മാർക്ക് സൽക്കരിക്കുമ്പോൾ അവർ ഓടി ഓടി ആ കാര്യങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ച് നാം വായിക്കുന്നു. కాబట్టి ప్రభు నుండి బహుమానం పొందులాగున మనం పరిగెత్తాలి. നാം കർത്താവിന്റെ കയ്യിൽ നിന്ന് ബഹുമാനങ്ങളെ പ്രാപിക്കുന്നവരായി നാം ఈ ഓടണം. లోకంలో క్రైస్తవ సద్భక్తి కలిగిన క్రైస్తవ కుటుంబాలుగా మనం ఆతిథ్యం చేయ పరిగెత్తాలి. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ക്രിസ്തവ കുടുംബങ്ങളിൽ ആധിക്യം ഉണ്ടാകുന്നതിനായി നാം ഓടണം. సంఘం యొక్క కూడికలకు మనం ఆసక్తిగా మనం పరుగెత్తి మానక వెళ్ళాలి. നാം സംഘത്തിൽ സഭയുടെ കാര്യങ്ങളിലും നല്ല താല്പര്യമുള്ളവരായി ഓടേണ്ടത് ആവശ്യമാകുന്നു. దావీదు అంటాడు, యెహోవా మందిరంలో వెళదాం దేవుడు నాతో అన్నప్పుడు నేను సంతోషించి తిని అంటాడు. ദാവീദ് ഇപ്രകാരം പറയുന്നു, കർത്താവിന്റെ ആലയത്തിലേക്ക് പോകുക എന്ന് പറഞ്ഞ ഉടനെ ഞാൻ സന്തോഷപ്പെട്ടു എന്ന് പറയുന്നു. పరుగెత్తుట అంటే త్వరగా జాగు చేయక గురి కలిగి ప్రభు కొరకే ముందుకు సాగుట. അവൻ വേഗത്തിൽ കർത്താവിന്റെ കാര്യം എന്ന് പറയുന്നത് നല്ല മനസ്സോടു കൂടെ വേഗത്തിൽ അവർ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് പറയുന്നു. ఇప్పటి వరకు రెండు అంశాలు చూసాం. నఫ్తాలిలో ప్రభు నేర్పే పాఠాలు పోరాడువాడని. ഇതുവരേക്കും നഫ്താലിയെ കുറിച്ച് 2 കാര്യങ്ങൾ പഠിച്ചു. ഒന്ന്, അവൻ പോരാടുന്നവൻ എന്ന് വായിച്ചു. 2 పరుగెత్తువాడు. 2, അവൻ ഓടുന്നവൻ നാം കണ്ടു. పోరాడువాడు అనేది తల్లి ఆలోచన. പോരാടുന്നവൻ എന്ന് പറയുന്നത് അമ്മയുടെ ഒരു ആലോചന. పరుగెత్తువాడు అనేది తండ్రి ఆలోచన. ഓടുന്നവൻ എന്നുള്ള കാര്യം പിതാവിന്റെ വാക്കുകൾ. మనకు తండ్రి మన ప్రభువారే. നമ്മുടെ മാതാപിതാ എന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് തന്നെ. మనం పోరాడువారంగా పరుగెత్తువారంగా ఆత్మ సంబంధముగా ఉండాలి. നാം പോരാടുന്നവരായി ഓടുന്നവരായി ആത്മീയ ജീവിതത്തിൽ കാണപ്പെടേണ്ടത് ആവശ്യമാകുന്നു. ఇంకా 2-3 నిమిషాలు ముగిస్తాను. ద్వితీయోపదేశకాండంలో మోషే ఏమన్నాడో చూద్దాం. നാം ഇന്ന് അല്പനേരത്തിൽ ഞാൻ നിർത്താൻ പോകുന്നു. ആവർത്തന പുസ്തകം 31-ാം അധ്യായത്തിൽ മോശെ എന്ന് പറയുന്നത് കാണാം. మోషే పలికిన మాటలు చాలా అంశాలు ఉన్నాయి, కానీ ఒకే అంశాన్ని మీకు నేను జ్ఞాపకం చేసి ముగిస్తా. മോശെ പറഞ്ഞ വാക്കുകളിൽ പലവിധമായ ചിന്തകൾ ഉണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞു നിർത്താം. ద్వితీయోపదేశకాండం 33వ అధ్యాయం 23వ వచనం నఫ్తాలిని గురించి ఇట్లనో, కటాక్షము చేత తృప్తి నొంది నఫ్తాలి, యెహోవా దీవెన చేత నింపబడిన నఫ్తాలి, పశ్చిమ దక్షిణ దిక్కులను స్వాధీనపరుచుకొనుము అని ఉన్నది. നഫ്തലിയെ കുറിച്ച് അവൻ പറഞ്ഞത്, നഫ്തലിയെ പ്രസാദം കൊണ്ട് തൃപ്തനും യഹോവയുടെ അനുഗ്രഹം നിറഞ്ഞവനുമായി എന്നവനെ കുറിച്ച് പറയുന്നു. తృప్తి నొంది నఫ్తాలి, దీవెన పొందిన నఫ్తాలి, അനുഗ്രഹം പ്രാപിച്ച നഫ്തലി. చివరి వచనంలో ప్రయాసపడు నఫ్తాలి. ഒടുവിലത്തെ വാക്യത്തിൽ അവൻ പ്രയാസപ്പെടുന്ന ഒരു നഫ്തലി എന്നവനെ കുറിച്ച് വായിക്കുന്നു. ఈ 3 అంశాలు ధ్యానించడానికి చాలా రమ్యమైన అంశాలే, కానీ తృప్తి నొందుట, దీవించబడుట మంచి అంశాలు. ഇവിടെ നാം ചിന്തിക്കുവാൻ ഒരു നല്ല ഭാഗം, അവൻ തൃപ്തിയുള്ളവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ. చివరి వరుసలో ఉన్నది పశ్చిమ దక్షిణ దిక్కులను స్వాధీనపరచుకొనును. അവിടെ ആ വാക്യത്തിന്റെ ഒടുവിലത്തെ ഭാഗത്തിൽ അവൻ പടിഞ്ഞാറും തെക്കും കൈവശമാക്കും എന്ന് അവനെ കുറിച്ച് പറയുന്നു. పశ్చిమ దిక్కు ఉత్తర దిక్కులను అతను ఏం చేస్తాడంట? ప్రయాసపడి వాటిని స్వాధీనపరచుకుంటాడట. അവൻ വടക്കും തെക്കും പ്രയാസത്തിന് മുഖാന്തരം തന്റെ കൈവശം ആക്കുമെന്ന് കർത്താവ് പറയുന്നു. ముందు 2 అంశాలకు అనుగుణంగా 3వ అంశం ఏంటంటే ప్రయాసపడు నఫ్తాలి. പ്രയാസപ്പെടുന്ന നഫ്തലി എന്നുള്ള കാര്യത്തിൽ ഒരു ചില കാര്യങ്ങൾ കൂടെ നാം ചിന്തിക്കാം.
ఒకటి పోరాడు నఫ్తాలి, ഒന്ന് പോരാടുന്ന നഫ്തലി, రెండు పరుగెత్తు నఫ్తాలి, ഓടുന്ന നഫ്തലി, మూడోది ప్రయాసపడు నఫ్తాలి. മൂന്നാമതായി പ്രയാസം എടുക്കുന്ന നഫ്തലി. నఫ్తాలి మరి విజయం పొందడానికి పశ్చిమ దక్షిణ దిక్కులకు ఎదురుగా పరుగుతాడు అక్కడ రాస్తూ ఉన్నాడు. നഫ്തലി അവൻ വിജയം ലഭിക്കുന്നതിനായി അവൻ ഈ കാര്യങ്ങൾ ഇവിടെ നമുക്ക് എഴുതി തന്നിരിക്കുന്നു. అపోస్తలుడు పౌలు కూడా క్రీస్తు యేసునందు తన ప్రయాస చక్కగా ముగించినట్లుగా మనకు జ్ఞాపకం చేసుకుంటాం. അപ്പോസ്തലനായ പൗൽ കൂടെ ക്രിസ്തുവിന്റെ പ്രയാസം വേഗത്തിൽ തീർക്കുമെന്നുള്ള കാര്യത്തെ അവൻ പറയുന്നു. తాను ఏ రీతిగా సువార్త వ్యాపకంలో 3 సువార్త దండయాత్రలు చేసి సంఘాలను స్థాపించి ప్రభునందు ప్రయాసపడ్డాడో మనం మాదిరిగా పౌలును జ్ఞాపకం చేసుకుంటాం. നഫ്തലി കർത്താവിനായി അവൻ പ്രയാസപ്പെട്ടത് 3 മിഷണറി പ്രയാണങ്ങൾ മുഖാന്തരം പ്രയാസപ്പെട്ടതെ കുറിച്ച് നാം എഴുതി വായിക്കുന്നു. భౌతికంగా మన కుటుంబ పోషణకు మనం ప్రయాసపడతాం. നാം കുടുംബത്തിന്റെ പോഷിപ്പിനായി നാം പ്രയാസപ്പെടണം, പാടുപെടണം. విద్యార్థులుగా మంచి పొజిషన్ రావడానికి ప్రయాసపడతాం. പഠനത്തിൽ നിന്നും ഒരു നല്ല സ്ഥിതിയിലേക്ക് വരുന്നതിനായി നാം പ്രയാസപ്പെടുന്നു. సమాజంలో మంచి స్థితికి రావాలని ప్రతి విద్యార్థి ప్రయాసపడతాడు. ഓരോ കുട്ടികളും സമുദായത്തിൽ നല്ല സ്ഥലത്തിൽ വരുന്നതിനായി പ്രയാസപ്പെടുന്നു. ఈ ప్రయాస ప్రతి వారికి ఉన్నది. ഇങ്ങനെയുള്ള പലവിധമായ പ്രയാസങ്ങൾ എല്ലാവർക്കും. ప్రయాస లేకుండా ప్రతిఫలం లేదు. നാം പ്രയാസപ്പെട്ടില്ല എങ്കിൽ നമുക്ക് പ്രതിഫലം ഇല്ല. ప్రయాస ఉంటేనే ప్రతిఫలం ఉంటుంది. ప్రయాసం ഉണ്ടെങ്കിൽ മാത്രം തന്നെ അതിൽ നിന്ന് పౌలు ప్రయాసపడ్డాడు కనుక అనేక సంఘాలను ప్రభు కొరకే కట్టాడు. పౌలు అపోస్తలుడు ప్రయాసపట్టు అది ముఖాంతరం కర్తావునాయి ధారాళమైన సభగా స్థాపించాడు. దావీదు నియమం ప్రకారం యుద్ధాల్లో పోరాడాడు కనుక అనేక రాజ్యాలను జయించి గొప్ప రాజ్యాన్ని స్థాపించాడు. దావీదు തന്റെ കയ്യിൽ കൊടുക്കപ്പെടുന്ന നിയമത്തിൻ പ്രകാരം പോരാടിയ മുഖാന്തരം താൻ അനേക രാജ്യങ്ങളെ പിടിച്ച് വലിയ രാജ്യം സ്ഥാപിച്ചു. తన కుమారుడు అయిన సొలొమోను చేత మందిరం కట్టించడానికి అనేక వస్తు సముదాయాన్ని సమకూర్చుట్లో రాజు తండ్రిగా రాజుగా ప్రయాసపడ్డాడు. അവിടെ തന്റെ മകനായ ശലോമോൻ മുഖാന്തരം ദേവാലയം പണിയപ്പെടുന്നതിനായി ധാരാളമായ സാധനങ്ങളെ അവർ ഒരുക്കി. ఈ రీతిగా ప్రతి వారికి ప్రయాస ఉన్నది. ഇതുപോലെ ഓരോരുത്തർക്കും ഓരോ വിധമായ പ്രയാസങ്ങളുണ്ട്. రాజులకు ప్రయాస, యాజకులకు ప్రయాస, అదేవిధంగా ప్రవక్తలకు ప్రయాస. രാജാക്കന്മാർക്ക് കഷ്ടമുണ്ട്, അതുപോലെ ശുശ്രൂഷകന്മാർക്ക് പ്രയാസമുണ്ട്, പ്രവർത്തികൾ ചെയ്യുന്നവർക്കും പ്രയാസമുണ്ട്. సామాన్య ప్రజలకును ప్రయాస, సాధారణమైన వ్యక్తిകൾക്കും ప్రయాసం కష్టങ്ങളുണ്ട്. అయితే ఆత్మసంగంగా మన ప్రయాస ప్రభువును మహింపరిచేదిగా ఉండాలి. എന്നാലും ആത്മീയ പ്രകാരമായി നമ്മുടെ പ്രയാസങ്ങളും കാര്യങ്ങളും കർത്താവിനെ മഹത്വപ്പെടുത്തുന്നതിന് చూసి ముగించుకుందాం. 1 Corinthians chapter 15. എന്നെ 1-2 വാക്യങ്ങൾ ചിന്തിച്ച് നിർത്താം. 1 കൊരിന്ത്യർക്കെഴുതിയ 1-ാം ലേഖനം 15-ാം അധ്യായം. 1 కొరింథీ 15వ అధ్యాయము వచనం 28. 58. ഓക്കെ. కొరింథీయులకు 1-ാം ലേഖനം 15-ാം అధ్యాయത്തിന്റെ ഒടുവിലത്തെ 58-ാം వాక్యం. కాగా నా ప్రియ సహోదరులారా, మీ ప్రయాసము ప్రభువునందు వ్యర్థము కాదని ఎరిగి స్థిరులను కదలవారును ప్రభు కార్యాభివృద్ధి ఎప్పటికీ ఆసక్తులై ఉండుడి. അവിടെ എന്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ ప్రయత్నం కర్తాവ് విరుద్ధమല്ല എന്ന് അറിഞ്ഞുകൊള്ളുകയാൽ എന്ന് പറയുന്നു. ఏ రీతిగా ప్రభు కార్యాభివృద్ధి మనం స్థిరులుగా ఉండి కదలని వారుగా ఉండి మనము పరువు కార్యాభివృద్ధి ఎప్పటికీ ఆసక్తి కలిగిన వారమై ఉండాలో ఈ వాక్యం తెలియజేస్తా ఉన్నది. ഈ വാക്യം നമുക്ക് അറിയിക്കുന്ന കാര്യങ്ങൾ കർത്താവിന്റെ പ്രവർത്തനങ്ങളിൽ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും സ്ഥിരത ഉള്ളവരായിരിക്കണമെന്ന് നമുക്ക് ഈ വാക്യങ്ങൾ പഠിപ്പിക്കുന്നു. కనుక ముగించుకుందాం. ఈ రోజు నఫ్తాలి మనకు నేర్పే ఆత్మీయ సంగతులు ఏమిటంటే, നാം നിർത്തുവാൻ പോകുന്നു. നഫ്തലി പറഞ്ഞു തന്ന ആത്മീയ പാഠങ്ങൾ എന്ന് വെച്ചാൽ, నఫ్తాలి పోరాడువాడు, നഫ്തലി പോരാട്ടമുള്ളവൻ, నఫ్తాలి పరుగెత్తువాడు, നഫ്തലി ഓടുന്നവൻ, నఫ్తాలి ప్రయాసపడువాడు. നഫ്തലി
പ്രയത്നിക്കുന്നവനായി കാണപ്പെടുന്നു. మనం కూడా ఆ రీతిగా ప్రభులో ముందుకు సాగటానికి ఆత్మ సంబంధముగా ముందుకు సాగటానికి ప్రభు సహాయం దయచేయను గాక. ഇതുപോലുള്ള കാര്യങ്ങളിൽ ആത്മീകമായി മുന്നേറി പോകുവാൻ കർത്താവ് നമുക്ക് സഹായം ചെയ്യട്ടെ.